ഇന്ത്യൻ പ്രവാസി സമൂഹത്തിനായി നവോദയ സാംസ്കാരിക വേദി 5 വർഷത്തിൽ ഒരിക്കൽ സമ്മാനിക്കുന്ന മാമാങ്കത്തിന് ഇനി മണിക്കൂറുകളുടെ ദൂരം മാത്രം. തീർച്ചയായും ഒരു വലിയ താരനിര തന്നെ സൗദി അറേബ്യയിലെ ദമാമിൽ എത്തിക്കഴിഞ്ഞു. അൽ ഖുസൈബി സ്റ്റേഡിയത്തിലാണ് ഇന്ത്യ ഫെസ്റ്റ് അരങ്ങേറാൻ പോകുന്നത്. ഒരു പക്ഷേ ഒരു വലിയ ആഴ്ചവട്ടത്തെ നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ശേഷമാണ് ഇത്തരം ഒരു പരിപാടി ഇനി വേദിയിലേക്ക് എത്താൻ പോകുന്നത്. എന്തു തോന്നുന്നു? ഞങ്ങൾ ഏകദേശം 4 മാസക്കാലം മുമ്പ് തീരുമാനിച്ച ഒരു പരിപാടിയാണ്. ഈ പ്രാവശ്യത്തെ ഈ പരിപാടിക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൗദി ഗവൺമെന്റിന്റെ അംഗീകാരത്തോടു കൂടി നടപ്പിലാക്കപ്പെടുന്ന ഒരു ഫെസ്റ്റാണ്. നവോദയ എല്ലാ 5 വർഷക്കാലവും ഇതുപോലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കലാപരിപാടികൾ നടത്താനുണ്ട്. പക്ഷേ ഇത്രയും ഹ്യൂജ് ക്വാണ്ടിറ്റി കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള ഈ ദമാമിലെ ഈസ്റ്റേൺ പ്രോവിൻസിലെ ആദ്യത്തെ പരിപാടിയായിരിക്കും ഈ പരിപാടി, ഇന്ത്യ ഫെസ്റ്റ്, വിന്റർ ഫെസ്റ്റ് എന്ന് പറയുന്നത്. ഇതിൽ നമ്മുടെ സിത്താര പങ്കെടുക്കുന്നുണ്ട്, ജിൻഡോ പങ്കെടുക്കുന്നുണ്ട്, ആര്യ പങ്കെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബോംബെയിൽ നിന്നുള്ള നമ്മുടെ നികിത ഗാന്ധി പങ്കെടുക്കുന്നുണ്ട്. നിരവധി ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ മാമാങ്കമാണ്. ഇവിടുത്തെ ജനങ്ങളാകെ വലിയ ആവേശത്തിലാണ്. ഞങ്ങൾ തന്നെ വലിയ പ്രതീക്ഷയിലാണ്. നല്ല രൂപത്തിലുള്ള സഹകരണമാണ് ഞങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കാം ഒരു ഇന്ത്യൻ സമൂഹത്തിനായി അനുമതിയോടുകൂടി തന്നെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. മലയാളി പ്രവാസി സമൂഹത്തിന് ഏറെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് കലാപരിപാടികൾക്കപ്പുറത്ത് ഫുഡ് സ്റ്റാളുകൾ വരുന്നു അല്ലേ? അത്ര അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. വിന്റർ ഇന്ത്യ ഫെസ്റ്റ് 2023 അതിന്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കാലത്ത് തന്നെ ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. എക്സിബിഷൻ ആരംഭിച്ചു കഴിഞ്ഞു, ചിത്രരചനകൾ ആരംഭിച്ചു കഴിഞ്ഞു, സെക്കൻഡ് സ്റ്റേജിൽ പരിപാടി ഏതാനും നിമിഷങ്ങൾക്കും ആരംഭിക്കുന്നു, ഫുഡ് കോർട്ട് ആരംഭിക്കുന്നു. ഇന്ന് വൈകിട്ട് കൃത്യം 6 മണിക്ക് നവോദയയുടെ കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെയുള്ള 80 ആളുകൾ അണിനിരക്കുന്ന ഒരു സ്വാഗത ഗാനത്തോടു കൂടിയാണ് വിന്റർ ഇന്ത്യ ഫെസ്റ്റ് ഈ സ്റ്റേജിൽ തുടക്കം കുറിക്കുന്നത്, മെഗാസ്ട്രോക്ക് തുടക്കം കുറിക്കുന്നത്. രാത്രി 12 വരെ നീണ്ടു നിൽക്കുന്ന ഈ മെഗാഷോ സൗദി അറേബ്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു പ്രവാസി സംഘടന സംഘടിപ്പിക്കുന്ന ഏറ്റവും വലിയ ഒരു കലാ സാംസ്കാരിക പരിപാടിയായി മാറും എന്ന് ഞങ്ങൾ ഉറപ്പുണ്ട്. പ്രവാസി സമൂഹം കാത്തിരിക്കുകയാണ് ആ ഒരു മണിക്കൂറുകൾക്ക്, അല്ലെങ്കിൽ ഈ ഇന്ത്യ ഫെസ്റ്റിൻ്റെ ഗേറ്റ് തുറക്കുന്നതും കാത്തിരിക്കുന്ന ഒരുപാട് മലയാളി സുഹൃത്തുക്കളുണ്ട്. അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്? തീർച്ചയായും അക്ഷരാർത്ഥത്തിൽ പേര് സൂചിപ്പിക്കും പോലെ തന്നെ ഇന്ത്യയുടെ സാംസ്കാരികമായ ഒരു പരിച്ഛേദം തന്നെയാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. ആ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് വരുന്ന എല്ലാവർക്കും തീർച്ചയായും ഒരു ദിവസം കിഴക്കൻ പ്രവിശ്യയിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ ഒരു മഹോത്സവത്തിന് വേദിയാവാൻ പറ്റുന്ന ഒരു നിമിഷത്തിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ കാണാം അവസാനവട്ട റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രവാസികൾ ഒരു പക്ഷേ ഇതൊക്കെ കണ്ടിരിക്കുന്നുണ്ടാവാം. നിങ്ങൾ കാത്തിരിക്കുകയാണ് അൽ ഖുസൈബി സ്റ്റേഡിയം ഈ പ്രോഗ്രാമിൻ്റെ എല്ലാം ആയ ജിൻഡോ. ഇതിപ്പോൾ ഏകദേശം നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും, കാരണം വലിയൊരു അവാർഡ് നൈറ്റ് നടക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു സ്റ്റാർ നൈറ്റ് നടക്കുന്ന പോലെ വലിയൊരു ഷോയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ നവോദയ കൾച്ചർ സെൻറ്റർ എന്ന് പറയുന്ന നമ്മുടെ സൗദിയിൽ തന്നെ എനിക്ക് തോന്നുന്നു 100,000 ആൾക്കാരുണ്ടാവും. അത്രയും ക്രൗഡ് മലയാളികളുള്ള ഒരു ടീമാണ്. അവരോടൊപ്പം ER ഗ്രൂപ്പും ഈവൻ ഗ്രൂപ്പും കൂടെ ചേർന്നാണ് അവർ ഒരുക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് 2 ബാൻഡ് ഒരേ സമയത്ത്, ബോളിവുഡിലെ ബാൻഡും നമ്മുടെ കേരളത്തിൽ നിന്ന് സിത്താരയും അതുപോലെ തന്നെ നമ്മുടെ ബോംബെയിൽ നിന്ന് നിമിത ഗാന്ധിയും വരുന്നുണ്ട്. കൂടെ ഞങ്ങൾ എന്നോടൊപ്പം ആര്യയുണ്ട്, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ആര്യക്ക് വൈകുന്നേരമുണ്ട്, പിന്നെ റംസാനുണ്ട്, ദിൽഷയുണ്ട്, ഒരു വലിയ പിന്നെ നിങ്ങളുടെ നമ്മുടെ ഇഷ്ടപ്പെട്ട താരം നിവിൻ പോളി റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മലയാളികൾ നിങ്ങൾ ആ ക്രൗഡ് കാണുമ്പോൾ അവിടെ ചെയറുകൾ ഇട്ടൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ശരിയ വലിയൊരു മാമാങ്കം തന്നെയാണ് ഇവിടെ സൗദിയിൽ നടക്കുന്നത്. ഇവരൊക്കെ ഇതിനു വേണ്ടി മാസങ്ങളോളം, ഞങ്ങൾ തന്നെ എനിക്ക് തോന്നുന്നു ഈ പ്രോഗ്രാം കമ്മിറ്റ് ചെയ്തിട്ട് ഒരു 3-4 മാസം, ഈ 4 മാസമായിട്ട് ഇതിനുവേണ്ടിയുള്ള ചർച്ച. ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൻ്റെ ഡയറക്ടർ മനോജ് മയ്യന്നൂരാണ്. അദ്ദേഹം കുറേ സ്റ്റേജ് ഷോസുകൾ ബഹ്റിനിലും വിദേശ രാജ്യങ്ങളിലും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഉണ്ടിവിടെ. അതുപോലെ തന്നെ ഞങ്ങൾ ബാക്കി എല്ലാവരും കൂടെയുണ്ട്. ഗുണമില്ല ഉറക്കമില്ലാതെയാണ് നവോദയ കൾച്ചർ സെൻറ്റർ ഈ ഇന്ത്യ ഫെസ്റ്റ് എന്ന വലിയ ഷോ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. അപ്പോൾ എല്ലാവരും വരണം, പ്രാർത്ഥിക്കണം. നവോദയ സാംസ്കാരിക വേദി അൽ ഖുസൈബി സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കുന്ന ഇന്ത്യ ഫെസ്റ്റിന് മിഴി തെളിയാൻ ഇനി മണിക്കൂറുകളുടെ ദൂരം മാത്രം. ക്യാമറമാൻ വിപിൻ ദാസിനോടൊപ്പം സുബൈറുദ്ദീനൂർ, 24 ദമാം.